method of convolutions ले problems आन method of convolution എന്താണ് convolution theorem എന്താണ് തൊട്ടു മുമ്പുള്ള വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു അപ്പോൾ നമുക്ക് ഇനി എന്താ നമുക്ക് ഒന്ന് റീകോൾ ചെയ്യാം എന്താണ് L inverse of capital F of s equal to F of t and L inverse of capital G of s equal to G of t അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പ്രോഡക്റ്റിന്റെ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം കണ്ടുപിടിക്കാനാണ് നമ്മൾ കൂടുതലായിട്ടും മെത്തേഡ് ഓഫ് കൺവല്യൂഷൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് അതായത് എഫ് ഓഫ് എസിൻ്റെ ജി ഓഫ് എസിൻ്റെ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം ഈക്വൽ ടു കൺവല്യൂഷൻ ഫംഗ്ഷൻ ഓഫ് എഫ് സ്റ്റാർ ജി ഓഫ് ഡി ഓക്കെ ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇനി നമുക്ക് ഇതിൻ്റെ പ്രോബ്ലംസ് എങ്ങനെയാണ് വരുന്നത് നോക്കാം പ്രോബ്ലംസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും പിന്നെ നിങ്ങൾക്ക് ഇത് ഇൻറ്റിഗ്രേഷൻ ചെയ്യണം എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് മറ്റേ ക്വസ്റ്റ്യൻ അതായത് മുമ്പ് പഠിച്ച മെത്തേഡ്സൊക്കെ കുറച്ചുകൂടെ നമുക്ക് ഓർത്ത് വെക്കണം അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഡെഫിനേഷൻ ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ കൺവല്യൂഷൻ്റെ ഡെഫിനേഷൻ ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം ഒരു പ്രോബ്ലംസ് ആയിട്ട് യൂസിങ് ദ മെത്തേഡ് നമുക്ക് ക്വസ്റ്റ്യൻ എക്സാമിന് ക്വസ്റ്റ്യൻ വരുമ്പോൾ യൂസിങ് ദ മെത്തേഡ് ഓഫ് കൺവല്യൂഷൻ എന്ന് പറഞ്ഞ് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കും ഓക്കെ ഇപ്പം ഞാൻ എഴുതാം യൂസിങ് ദ മെത്തേഡ് ഓഫ് കൺവല്യൂഷൻ convolution find the inverse laplace transform of find the inverse laplace transform of 1 by s s square plus 1 the whole square okay ഇവിടെ നമുക്കറിയാം ഇവിടെ എന്താ വന്നിരിക്കുന്നത് 1 by s square plus 1 into 1 by s square plus 1 എന്ന് എടുക്കാലോ ഇതിനെ അതായത് നമുക്ക് തന്നിരിക്കുന്നത് ക്യാപിറ്റൽ f of s ആയിട്ട് നമ്മൾ അതായത് രണ്ട് ഫംഗ്ഷനെ പ്രോഡക്റ്റ് ആണ് ഇതിനെ നമുക്ക് നമുക്ക് വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ ദ ഹോൾ സ്ക്വയറിന് നമുക്ക് വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ ഇൻറ്റു വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ എന്ന് എഴുതാം അതായത് ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ക്യാപിറ്റൽ എഫ് ഓഫ് എസ് ആയിട്ടും ഇത് നമുക്ക് ക്യാപിറ്റൽ ജി ഓഫ് എസ് ആയിട്ടും എടുക്കാം ദാറ്റ് ഈസ് ക്യാപിറ്റൽ എഫ് ഓഫ് എസ് ഈക്വൽ ടു വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ ആൻഡ് ക്യാപിറ്റൽ ജി ഓഫ് എസ് ഈക്വൽ ടു എഗെയിൻ വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ നമുക്ക് എന്താ പ്രൂവ് ചെയ്യേണ്ടത് സോറി എന്താ കണ്ടുപിടിക്കേണ്ടത് എഫ് ഓഫ് എസ് ഇൻറ്റു ജി ഓഫ് എസിൻ്റെ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം ആണ് കണ്ടുപിടിക്കേണ്ടത് അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് എന്തറിയണം എഫ് ഓഫ് എസിൻ്റെയും ജി ഓഫ് എസിൻ്റെയും ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം അറിയണം അപ്പോൾ നമുക്ക് നോക്കാം എൽ ഇൻവേഴ്സ് ഓഫ് ക്യാപിറ്റൽ എഫ് ഓഫ് എസ് എന്താ ദാറ്റ് ഈസ് ഈക്വൽ ടു എന്താണ് വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് വണ്ണിൻ്റെ എൽ ഇൻവേഴ്സ് എന്താണ് സൈൻ ടി അതുപോലെ തന്നെ എൽ ഓഫ് ജി ഓഫ് എസ് എന്താണ് is equal to L inverse of 1 by s square plus 1. That is equal to again sin t. Okay, ini by convolution theorem, namukku convolution theorem anusarichu endu ezhuthaam? Convolution theorem, namukku arayunna result aanu L inverse of f of s into g of s, which is equal to f star g of t. നമുക്കിതെല്ലാം അറിയാം നമുക്കിതൊന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി ഓക്കെ നമുക്ക് നോക്കാം എൽ ഇൻവേഴ്സ് ഓഫ് വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ ദ ഹോൾ സ്ക്വയർ ഈക്വൽ ടു ഇവിടെ നമ്മളുടെ എഫ് സ്റ്റാർ ജി ഓഫ് ടി ആണ് നമ്മൾ എഴുതേണ്ടത് അതായത് നമുക്കിവിടെ സൈനും ടി ഒക്കെയാണ് എഴുതേണ്ടത് അപ്പോൾ നമുക്കിതിൻ്റെ ഈ കൺവല്യൂഷൻ്റെ ഡെഫിനേഷനും കൂടെ ഇവിടെ കൊടുക്കാം ഇൻറ്റഗ്രൽ സീറോ ടു ടി എഫ് ഓഫ് യു ഇൻറ്റു ജി ഓഫ് ടി മൈനസ് യു ഡി ഓക്കെ ഇവിടെ നമ്മളുടെ എഫ് എന്താണ് അതായത് നമുക്കിവിടെ ഇവിടെ ഇതും കൂടെ നോട്ട് ചെയ്ത് കൊടുക്കാം എൽ ഇൻവേഴ്സ് ഓഫ് ഇത് നമ്മളുടെ എഫ് ഓഫ് ടി ആണ് ഇത് നമ്മളുടെ ജി ഓഫ് ടി ആണ് രണ്ടും സെയിം ഫംഗ്ഷൻ തന്നെയാണ് നിങ്ങൾക്ക് ഇതൊക്കെ ആദ്യത്തെ പ്രോബ്ലം ആയതുകൊണ്ട് അത്ര ഡീറ്റെയിൽഡായിട്ട് പറയുന്നത് ഇനി നിങ്ങൾക്കിത് സോൾവ് ചെയ്ത് കഴിഞ്ഞത് ഈസിയാണ് വിറ്റ് ഈസ് ഈക്വൽ ടു ഇൻറ്റഗ്രൽ സീറോ ടു ടി എഫ് ഓഫ് യു എന്ന് പറഞ്ഞാൽ സൈൻ യു ജി ഓഫ് ടി മൈനസ് യു എന്ന് പറഞ്ഞാൽ സൈൻ ഓഫ് ടി മൈനസ് ഡി നമുക്കിനിങ്ങനെ സോൾവ് ചെയ്യണം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി നമുക്കിത് ഏത് ഫംഗ്ഷനിലാണുള്ളത് സൈൻ എ സൈൻ ബി എന്ന് പറയുന്ന ടേമിലല്ലേ അല്ലേ സൈൻ എ സൈൻ ബി എന്താണ് നിങ്ങൾക്ക് കുറച്ച് ട്രിഗ്നോമെട്രിക്സ് ഐഡൻറ്റിറ്റീസ് അറിയേണ്ടതായിട്ട് വരും സൈൻ എ സൈൻ ബി ഈക്വൽ ടു ഹാഫ് കോസ് ഹാഫ് ഇൻറ്റു കോസ് ഓഫ് എ മൈനസ് ബി മൈനസ് കോസ് ഓഫ് എ പ്ലസ് ബി ഇത് തൊട്ട് മുമ്പുള്ള ഏതൊരു പ്രോബ്ലത്തിൽ പറഞ്ഞതാന്ന് തോന്നുന്നു ഓക്കെ നമുക്കിതിവിടെ അപ്ലൈ ചെയ്യാം അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടാം നമുക്കറിയുന്ന റിസൾട്ടാണ്
अलगों एक्सपाड नोकीट जस्ट अति नोट मे नमक इंटग्रल सीरों टू टी हाफ सैन यु सैन टी माइनस यू नमक कोस यु प्लस टी माइनस यू सॉरी यु माइनस यु माइनस टी माइनस यू ए माइनस बी माइनस कोस ऑफ यु प्लस टी माइनस यू डी ओके नमक हाफ नोट्स इंटीग्रल जीरो टू टी ഇവിടെ നമുക്ക് എന്താ കിട്ടാ കോസ് ഓഫ് യു പ്ലസ് യു ആവും ദാറ്റ് ഈസ് ടു യു മൈനസ് ടി മൈനസ് കോസ് യും ക്യാൻസൽ ചെയ്തു ടി ഡി യു നമുക്ക് സോൾവ് ചെയ്യാം സോൾവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം വൺ ബൈ ടു ഇൻറ്റു ഇൻറ്റഗ്രൽ സീറോ ടു സോറി സോൾവ് ചെയ്യേണ്ടത് കോസിൻ്റെ ഇൻറ്റഗ്രേഷൻ സൈനാണ് സൈൻ 2u മൈനസ് ടി ഇപ്പം നമ്മളുടെ വേരിയബിൾ യുയിലാണ് വിത്ത് റെസ്പെക്ട് ടു യുയിലാണ് നമ്മൾ ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്നത് അപ്പം ഇവിടെ യുയുടെ കോയിഫിഷ്യൻറ്റ് 2 ഉണ്ട് അപ്പോൾ ഡിവൈഡഡ് ബൈ 2 വരും സൈൻ 2u മൈനസ് ടി ഡിവൈഡഡ് ബൈ ടി ഇനി ഈ ഒരു ഫംഗ്ഷനിൽ യു ഇല്ല അപ്പോൾ ഇതൊരു കോൺസ്റ്റൻ്റ് ആണ് ഓക്കെ ഇവിടെ നമ്മൾ വിത്ത് റെസ്പെക്ട് ടു യുയിലല്ലേ ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്നത് ഇവിടെ യുവേ ഇല്ല അപ്പോൾ ഇതൊരു കോൺസ്റ്റൻ്റ് ആണ് സോ അതിൻ്റെ ഇൻറ്റഗ്രേഷൻ എന്താ വരിക യു ഇൻറ്റു കോസ് ടി ഇൻറ്റഗ്രൽ സീറോ ലിമിറ്റ് സീറോ ടു ഡി കൊടുക്കുക നമുക്കിത് അപ്ലൈ ചെയ്യുമ്പം ഇവിടെ സൈൻ ഫംഗ്ഷനാണ് അപ്പം നമുക്കിത് അപ്ലൈ ചെയ്യുമ്പം ഇവിടെ സൈൻ ഹാഫ് ഇൻറ്റു ഇവിടെ നമുക്ക് വരുന്നത് വൺ ബൈ ടു വൺ ബൈ ടുവിനെ ഔട്ട്സൈഡ് എടുക്കാം നോക്കാം ഇവിടെ സൈൻ ടു ടി മൈനസ് ടി എന്ന് വരും ദാറ്റ് ഈസ് സൈൻ ടി ഡിവൈഡഡ് ബൈ ടു മൈനസ് ഇവിടെ ടി കൊടുത്താൽ ടി കോസ് ടി മൈനസ് അടുത്തിട്ട് സീറോ കൊടുത്താൽ സൈൻ ഓഫ് മൈനസ് ടി എന്ന് വരിക ദാറ്റ് ഈസ് മൈനസ് സൈൻ ടി എന്ന് വരും മൈനസ് സൈൻ ടി ഡിവൈഡഡ് ബൈ ടു സീറോ കൊടുത്താൽ കംപ്ലീറ്റ് ആയിട്ട് സീറോ ആയിരിക്കും ഹാഫ് ഇൻറ്റു സൈൻ ടി പ്ലസ് സൈൻ ടി ദാറ്റ് ഈസ് ടു സൈൻ ടി ഡിവൈഡഡ് ബൈ ടു ദാറ്റ് ഈസ് സൈൻ ടി മൈനസ് ടി കോസ്റ്റ് ട്രിഗണോമെട്രിക് ഐഡൻറ്റിറ്റീസ് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രോബ്ലം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും അധികവും നമുക്ക് സൈനും കോസും ഒക്കെ തന്നെയാണ് മെത്തേഡ് ഓഫ് കൺവല്യൂഷനിൽ വരാം ഓക്കെ രണ്ടാമത്തെ പ്രോബ്ലം നോക്കാം നമുക്ക് ഫൈൻഡ് ദ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് എസ് സ്ക്വയർ ഡിവൈഡഡ് ബൈ എസ് സ്ക്വയർ പ്ലസ് എ സ്ക്വയർ ഇൻറ്റു എസ് സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ ഇവിടെ നമുക്ക് എഫ് ഓഫീസും ജി ഓഫീസും ഒക്കെ ആയിട്ട് ഇതെടുക്കാം നമുക്ക് ഇവിടെ എസ് ഡിവൈഡഡ് ബൈ എസ് സ്ക്വയർ പ്ലസ് എ സ്ക്വയർ ഉണ്ട് എസ് ഡിവൈഡഡ് ബൈ എസ് സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ ഉണ്ട് രണ്ടിൻ്റെയും ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം നമുക്ക് അറേഞ്ച് ചെയ്യാം അപ്പം നമുക്കിവിടെ ക്യാപിറ്റൽ എഫ് ഓഫീസ് ഈക്വൽ ടു എസ് ഡിവൈഡഡ് ബൈ എസ് സ്ക്വയർ പ്ലസ് എ സ്ക്വയർ അതുപോലെ തന്നെ ജി ഓഫ് എസ് ഈക്വൽ ടു എസ് ഡിവൈഡഡ് ബൈ എസ് സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ നമുക്കിനി എഫ് ഓഫ് ടി എഴുതാം ദാറ്റ് ഈസ് എൽ ഇൻവേഴ്സ് ഓഫ് എഫ് ഓഫ് എസ് ഇവിടെ എന്താ വരിക സൈൻ എസ് അല്ലേ അപ്പോൾ കോസ് എ ടി ദാറ്റ് ഈസ് കോസ് എ ടി ഇവിടെ എൽ ഇൻവേഴ്സ് ഓഫ് ജി ഓഫ് എസ് ഈക്വൽ ടു കോസ് ബി ടി എന്ന് വരും ഇതാണ് നമ്മളുടെ എഫ് ഓഫ് ടി ഇതാണ് നമ്മളുടെ ജി ഓഫ് ടി ഓക്കെ നമുക്കിനി ഇനി പ്രോഡക്റ്റ് അല്ലേ കണ്ടുപിടിക്കേണ്ടത് അതായത് നമുക്ക് കണ്ടുപിടിക്കാൻ തന്നിരിക്കുന്ന പ്രോബ്ലം എൽ ഇൻവേഴ്സ് ഓഫ് നമുക്ക് ബൈ കൺവല്യൂഷൻ തിയറം നമുക്ക് എന്തറിയാം എൽ ഇൻവേഴ്സ് ഓഫ് എഫ് ഓഫ് എസ് ഇൻറ്റു ജി ഓഫ് എസ് ഈക്വൽ ടു എഫ് സ്റ്റാർ ജി ഓഫ് ടി ഓക്കെ അപ്പം നമുക്ക് ചെയ്യാനുള്ളത് എൽ ഇൻവേഴ്സ് ഓഫ് എസ് സ്ക്വയർ ഡിവൈഡഡ് ബൈ എസ് സ്ക്വയർ പ്ലസ് എ സ്ക്വയർ ഇൻറ്റു എസ് സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ ഓക്കെ ഇവിടെ നമുക്ക് കിട്ടുന്ന ആൻസർ എഫ് സ്റ്റാർ ജി ഓഫ് ടി ആണ് അപ്പോൾ നമുക്കിനി അതിൻ്റെ ഡെഫിനേഷനും കൊടുക്കാം എന്താണ് കൺവല്യൂഷൻ എന്ന് പറഞ്ഞാൽ വിറ്റ് ഈസ് ഈക്വൽ ടു ഇൻറ്റഗ്രൽ സീറോ ടു ടി എഫ് ഓഫ് യു ഇൻറ്റു ജി ഓഫ് ടി മൈനസ് യു ഡി ഇനി എഫും
ജി ഒക്കെ നമ്മളെ കയ്യിലുണ്ട്. എഫ് എന്തായിരുന്നു? കോസ് എ ടി അല്ലേ? കോസ് എ ടി, ജി എന്ന് പറഞ്ഞാൽ കോസ് ബി ടി. നമുക്കിവിടെ ഇൻ്റഗ്രൽ സീറോ ടു ടി കോസ് എ ടി എന്നുള്ളത് യുവിൽ വരുമ്പം കോസ് എ യു, ഇവിടെ ജി ഓഫ് ടി മൈനസ് യുവിൽ ജി ഓഫ് ടി എന്ന് പറഞ്ഞാൽ കോസ് ബി ടി ആണ്. ഇപ്പം ടി മൈനസ് യു വരുമ്പോൾ എന്ത് വരും? കോസ് ബി ടി മൈനസ് യു ഡി. ഇവിടെ നമുക്ക് എന്ത് വരുന്നുണ്ട്? ട്രിഗണോമെട്രിക് ഐഡൻറ്റിറ്റി വരുന്നുണ്ട്. അപ്പോൾ ആ ട്രിഗണോമെട്രിക് ഐഡൻറ്റിറ്റി ഏതാണെന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം. ഇവിടെ വരുന്നത് കോസ് എ കോസ് ബി അല്ലേ? നമുക്കൊന്ന് എഴുതി നോക്കാം. വി ഹാവ് കോസ് എ കോസ് ബി ഈക്വൽ ടു ഹാഫ് ഇൻറ്റു കോസ് ഓഫ് എ മൈനസ് ബി, എ മൈനസ് ബി പ്ലസ് കോസ് ഓഫ് എ പ്ലസ് ബി. നേരത്തെ പറഞ്ഞത് കോസ് ഓഫ്, നേരത്തെ പറഞ്ഞതിൻ്റെ മൈനസ് ആണ് ഇവിടെ വരുന്നത്, നെഗറ്റീവ് ആണ് വരുന്നത്. കോസ് എ മൈനസ് ബി പ്ലസ് ആണ് വരുന്നത്. കോസ് ഓഫ് എ മൈനസ് ബി പ്ലസ് കോസ് ഓഫ് എ പ്ലസ് ബി. നിങ്ങൾക്കിത് പറയില്ലെങ്കിൽ നിങ്ങൾ ഈ കോസ് ഓഫ് എ മൈനസ് ബിയും കോസ് ഓഫ് എ പ്ലസ് ബിയും സൈൻ ഓഫ് എ മൈനസ് ബിയും സൈൻ ഓഫ് എ പ്ലസ് ബി എഴുതി നോക്കുക. എന്നിട്ട് അതൊന്ന് ആഡ് ചെയ്ത് സബ്സ്ട്രാക്ട് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഏതൊക്കെ ഐഡൻറ്റിറ്റീസാന്നുള്ളത് കിട്ടും. സൈനേയും കോസ് ബി വന്നു കഴിഞ്ഞാൽ അത് സൈനിൻ്റെ കോമ്പിനേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ കോസും കോസും വന്നു കഴിഞ്ഞാൽ അത് കോസിൻ്റെ കോമ്പിനേഷൻ ആയിരിക്കും. അത് പ്ലസ്സും മൈനസും ആണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് എഴുതി നോക്കിയാൽ മതി. ഓക്കെ, ഇത് നമ്മളുടെ ട്രിഗണോമെട്രിക് ഐഡൻറ്റിറ്റി ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് തൊട്ട് മുകളിൽ തന്നിരിക്കുന്ന കൺവല്യൂഷൻ ഒന്ന് സോൾവ് ചെയ്യാം. നമുക്കുള്ളത് വിച്ച് ഇസ് ഈക്വൽ ടു ഇൻ്റഗ്രൽ സീറോ ടു ടി, ഇവിടെ ഹാഫ് ഇൻറ്റു കോസ് ഓഫ് എ മൈനസ് ബി, എ മൈനസ് ബി ദറ്റ് ഈസ് എ യു മൈനസ്, ഇവിടെ വരുന്നത് ബി ഇൻറ്റു ടി മൈനസ് യു പ്ലസ് കോസ് ഓഫ് എ പ്ലസ് ബി ദറ്റ് ഈസ് എ യു പ്ലസ് ബി ഇൻറ്റു ടി മൈനസ് യു ഡി. സോൾവ് ചെയ്ത് നോക്കാം. ഇറ്റ് ഈസ് ഈക്വൽ ടു ഇൻറ്റഗ്രൽ ഹാഫിന് ഔട്ട്സൈഡ് നോക്കാം. ഹാഫ് ഇൻറ്റു ഇൻറ്റഗ്രൽ സീറോ ടു ടി കോസ് എ യു മൈനസ് ബി ടി മൈനസ് ബി യു എന്ന് വരും. ദറ്റ് ഈസ് കോസ് ഓഫ്, ഇവിടെ നമുക്ക് എ മൈനസ് ബി യു എന്ന് എഴുതാം, മൈനസ് ബി ടി. ഓക്കെ, പ്ലസ് ഇവിടെ നമുക്ക് കോസ് ഓഫ്, ഇവിടെ നമുക്ക് എ യു പ്ലസ് ബി ടി മൈനസ് ബി യു ദറ്റ് ഈസ് എ മൈനസ് ബി യു, എ മൈനസ് ബി യു പ്ലസ് ബി ടി ഡി. ഇവിടെ രണ്ടിടത്തും മൈനസ് വരില്ല, ഇവിടെ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. എ യു മൈനസ് ബി ടി ഇവിടെ മൈനസ് മൈനസ് പ്ലസ് ആവും. സോ ഇവിടെ ബി യുടെ കോയിഫിഷ്യന്റ് പ്ലസ് ബി ആണ് വരിക. സോ എ പ്ലസ് ബി. ഓക്കെ, അതായത് കോസ് ഓഫ് എ പ്ലസ് ബി യു മൈനസ് ബി ടി, കോസ് ഓഫ് എ മൈനസ് ബി യു പ്ലസ് ബി ടി. ഓക്കെ, നമുക്കിവിടെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യാം. ഇവാലുവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോസിൻ്റെ ഇൻറ്റഗ്രേഷൻ എന്ന് പറഞ്ഞാൽ സൈനാണ്. സോ നമുക്കത് ഹാഫ് ഇൻറ്റു മൈനസ് സൈൻ ഓഫ് എ പ്ലസ് ബി യു മൈനസ് ബി ടി. ഇപ്പം ഞാൻ പറഞ്ഞു വിത്ത് റെസ്പെക്ട് യുവിലാണ് ചെയ്യുന്നത്. സോ യുയുടെ കോയിഫിഷ്യനോട് നമ്മളിതിനെ ഡിവൈഡ് ചെയ്യണം. എ പ്ലസ് ബി ഇൻറ്റഗ്രൽ സീറോ ടു ടി പ്ലസ് ഇവിടെ നമ്മൾ വരുമ്പോൾ മൈനസ് സൈൻ, ഇവിടെ നമുക്ക് എ മൈനസ് ബി യു പ്ലസ് ബി ടി ഡിവൈഡഡ് ബൈ എ മൈനസ് ബി സീറോ ടു ടി. ഓക്കെ, നമുക്കിനി ലിമിറ്റ് കൊടുത്തു കൊടുക്കാം. ഹാഫ് ഇൻറ്റു സൈൻ എ പ്ലസ് ബി ടി മൈനസ് ബി ടി എന്ന് വരും. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്ന സോൾവ് ചെയ്തിട്ട് എഴുതാം. ഓക്കെ, നമുക്ക് നോക്കാം. ഇവിടെ ഹാഫ് ഇൻറ്റു, ഇവിടെ എനിക്ക് തെറ്റിപ്പോയതാണ്, കോസിൻ്റെ ഡെറിവേറ്റീവ് ഇൻറ്റഗ്രേഷൻ എന്ന് പറയുന്നത് നെഗറ്റീവ് ഉണ്ടാവില്ല, പോസിറ്റീവ് ആയിരിക്കും. അവിടെ വരില്ല, ഇതെപ്പോഴും മാറിപ്പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിവിടെ ഇതിനെ ഒന്ന് സോൾവ് ചെയ്യാം. ലിമിറ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടി എന്ന് പറയുന്ന ലിമിറ്റ് കൊടുത്താൽ സൈൻ ഓഫ് എ പ്ലസ് ബി ടി മൈനസ് ബി ടി മൈനസ് സീറോ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കിട്ടും, ഡിവൈഡഡ് ബൈ എ പ്ലസ് ബി. അതുപോലെ ഇവിടെയും നമ്മൾ ടിയും
സ്ഥിരം കൊടുക്കുക. നിങ്ങൾ അങ്ങ് ജസ്റ്റ് അങ്ങ് അപ്ലൈ ചെയ്ത് വെച്ചാൽ മതി, എന്നിട്ട് സോൾവ് ചെയ്താൽ മതി. സൈൻ ഓഫ് എ മൈനസ് ബി ടി പ്ലസ് ബി ടി മൈനസ് സൈൻ ഓഫ് എ സീറോ പ്ലസ് ബി ടി ഡിവൈഡഡ് ബൈ എ മൈനസ് ബി. ഇനി നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മളൊന്ന് സോൾവ് ചെയ്യാം എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത്. അപ്പോൾ നമ്മളത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് സൈൻ എ ടി, ഇവിടെ ബി ടി ക്യാൻസൽ ചെയ്ത് പോകും. സോ സൈൻ എ ടി പ്ലസ് ഇവിടെ മൈനസ് സൈൻ ഓഫ് മൈനസ് ബി ടി എന്ന് വരിക, ദാറ്റ് ഈസ് സൈൻ ഓഫ് മൈനസ് തീറ്റ മൈനസ് സൈൻ തീറ്റയാണ്. സോ ഇവിടെ പ്ലസ് സൈൻ ബി ടി ഡിവൈഡഡ് ബൈ എ പ്ലസ് ബി വരും. ഇവിടെ ബി ടിയും ക്യാൻസൽ ചെയ്ത് പോയിട്ട് ഇവിടെ സൈൻ എ ടി മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇവിടെ അതുപോലെ തന്നെ മൈനസ് സൈൻ ഓഫ് സീറോ പ്ലസ് ബി ടി തരി സൈൻ ബി ടി വരും ഡിവൈഡഡ് ബൈ എ മൈനസ് ബി. ഓക്കെ, ഇവിടെ ഒന്നും മൈനസ് ഇല്ല. ഇനി ഇതാണ് നമ്മളുടെ ആൻസർ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഒന്ന് ഇതാണ് ഡിനോമിനേറ്റർ ഒന്ന് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഡിനോമിനേറ്റർ ഒന്ന് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഒരു സിംപ്ലിഫൈ ചെയ്ത രൂപത്തിലേക്ക് എഴുതാം. അത് നിങ്ങൾ ട്രൈ നോക്കാം. ഇനി നമുക്ക് ഒരു കൺവല്യൂഷൻ നമ്മളെപ്പോഴും ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയുണ്ട്, നമ്മൾ ഇൻ്റഗ്രൽ ഇക്വേഷൻസ് സോൾവ് ചെയ്യാൻ. അതായത് ഒരു ഇക്വേഷൻ, ഇപ്പോൾ ഡിഫറൻഷ്യൽ ഇക്വേഷൻ പോലെ തന്നെ ഇൻ്റഗ്രൽ ഇക്വേഷൻസും ഉണ്ട്. ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്താ? ഡെറിവേറ്റീവ്, ഡെറിവേറ്റീവ് എല്ലാ ഇക്വേഷൻസിനെയാണ് നമ്മൾ ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്ന് പറയുന്നത്. അതുപോലെ ഒരു ഇൻറ്റഗ്രേഷണൽ ഇക്വേഷൻ നമ്മൾ ഇൻറ്റഗ്രൽ ഇക്വേഷൻസ് എന്ന് പറയും. അങ്ങനെയുള്ള ഇൻറ്റഗ്രൽ ഇക്വേഷൻസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൺവല്യൂഷൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒരു എക്സാമ്പിളും കൂടെ നോക്കാം, എങ്ങനെയാണ് ഇൻറ്റഗ്രൽ ഇക്വേഷൻ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് കൺവല്യൂഷൻ ഹെൽപ്പ് ചെയ്യുന്നത്. പ്രോബ്ലം ഇതാണ്. സോൾവ് ദ ഫോളോയിങ് ഇൻറ്റഗ്രൽ ഇക്വേഷൻ. വൈ ഓഫ് ടി ഈക്വൽ ടു ടി പ്ലസ് ഇൻറ്റഗ്രൽ സീറോ ടു ടി വൈ ഓഫ് യു സൈൻ ടി മൈനസ് യു ഡി യു. അതായത് ഒരു ഇൻറ്റഗ്രൽ ഇക്വേഷൻ ആണ് തന്നിരിക്കുന്നത്, കാരണം ഇൻറ്റഗ്രേഷൻ്റെ ഒരു പ്രസൻസ് ഉണ്ടായതുകൊണ്ട് നമ്മളതിനെ ഇൻറ്റഗ്രൽ ഇക്വേഷൻ എന്ന് പറയുന്നു. ഓക്കെ, ഈ ഇൻറ്റഗ്രൽ ഇക്വേഷൻ നമുക്കൊന്നുകൂടെ എഴുതാം. വൈ ഓഫ് ടി ഈക്വൽ ടു ടി പ്ലസ് ഇൻറ്റഗ്രൽ സീറോ ടു ടി വൈ ഓഫ് യു സൈൻ ടി മൈനസ് യു ഡി. ഈ ഒരു പോർഷൻ എവിടെയെങ്കിലും കണ്ടുപരിചയമുണ്ടോ? അതാണ് നമ്മളെ കൺവല്യൂഷൻ. ഓക്കെ, നമ്മളെ കൺവല്യൂഷൻ നമ്മൾ എഴുതാം. ടി പ്ലസ് ഇൻറ്റഗ്രൽ സീറോ ടു ടി വൈ ഓഫ് യു സൈൻ ടി മൈനസ് യു എന്ന് പറഞ്ഞാൽ എന്താണ്? വൈ സ്റ്റാർ സൈൻ ടി എന്ന് എഴുതി കൂടെ നമുക്കിതിനെ വൈ സ്റ്റാർ സൈൻ ഓഫ് ടി എന്ന് എഴുതാം അല്ലേ. അപ്പോൾ ഇറ്റ് ക്യാൻ ബി റിട്ടൺ ലൈക്ക് ദിസ്, വൈ സ്റ്റാർ സൈൻ ഓഫ് ടി. കൺവല്യൂഷൻ അപ്ലൈ ചെയ്തു, അത്രയേ. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ശരിക്കും ഇൻറ്റഗ്രൽ ഇക്വേഷൻ സോൾവ് ചെയ്യാന്ന് പറഞ്ഞാൽ വൈ ഓഫ് ടി എന്താണെന്ന് കണ്ടുപിടിക്കാന്ന് അർത്ഥം. ഓക്കെ, അപ്പോൾ വൈ ഓഫ് ടി എന്താ? ഇൻറ്റഗ്രൽ ഇക്വേഷൻ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൈ ഓഫ് ടി എന്താ കിട്ടാന്നാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വൈ ഓഫ് ടി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ലാപ്ലേസ് ട്രാൻസ്ഫോം എടുക്കാൻ എല്ലായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാണ് നമ്മളുടെ വൈ ഓഫ് ടി. നമ്മൾ ഈ ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് വൈ ഓഫ് ടി, അതായത് രണ്ട് സൈഡിലും ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് വൈ ഓഫ് ടി, അതുപോലെ ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് ടി പ്ലസ് വൈ സ്റ്റാർ സൈൻ ടി സൈൻ ഓഫ് ടി. ഓക്കെ, ഇനി നമുക്കിത് കണ്ടുപിടിക്കാനറിയാം. അതുപോലെ ഈ എൽ ഓഫ് വൈ ട്രാൻസ് സോറി ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് വൈ ഓഫ് ടി എന്ന് പറയുന്നത് എഴുതാനും പറയാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഞാനിതിനെ വൈ ഓഫ് എസ് എന്ന് ഡിനോട്ട് ചെയ്യുന്നുണ്ട്. ലാപ്ലേസ് ട്രാൻസ്ഫോം ഇൻ ടേംസ് ഓഫ് എസ്സിലല്ലേ കിട്ടുക. അപ്പോൾ ഞാനിതിനെ ക്യാപിറ്റൽ വൈ ഓഫ് എസ് എന്ന് എഴുതി. ക്യാപിറ്റലും പ്ലസ്സൊക്കെ ഒരുപോലെ സ്മോളൊക്കെ ഒരുപോലെ ഉണ്ട്, അതുകൊണ്ട് ക്യാപിറ്റൽ വൈ ഓഫ് എസ് ഇറ്റ് ഈസ് ഈക്വൽ ടു. ഇനി ഇതിൽ നമ്മൾ ലീനിയാരിറ്റി അപ്ലൈ ചെയ്യാം. എൽ ഓഫ് ടി പ്ലസ് എൽ ഓഫ് ടി പ്ലസ് എൽ ഓഫ് വൈ സ്റ്റാർ സൈൻ ഓഫ് ടി. ഇനി എൽ ഓഫ് ടി എന്താണ്? വൺ ബൈ എസ് സ്ക്വയർ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് വൈ സൈൻ സ്റ്റാർ വൈ സ്റ്റാർ ഓഫ് സൈൻ ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് നമ്മൾ പറഞ്ഞു, ഇതിനെ ഇതിൻ്റെ ലാപ്ലേസ് ട്രാൻസ്ഫോം എന്ന് പറഞ്ഞാൽ ഓരോന്നിൻ്റെയും ലാപ്ലേസ് ട്രാൻസ്ഫോമിൻ്റെ പ്രോഡക്റ്റ് ആണ് അല്ലേ. അപ്പോൾ നമുക്ക് ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് വൈ ഓഫ് ടി ഇൻറ്റു ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് സൈൻ ടി. ഓക്കെ, അതായത് ഇതിനെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് പ്രോഡക്റ്റിൽ റിപ്രസെൻറ്റ് ചെയ്യാൻ പറ്റും. അതാണ് കൺവല്യൂഷൻ്റെ പ്രോപ്പർട്ടി. കൺവല്യൂഷൻ എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്, നമ്മൾ കൺവല്യൂഷൻ തിയറത്തിൽ ഇത് തന്നെയാണ് പറയുന്നത്. ഇറ്റ് ഈസ് ഈക്വൽ ടു വൺ ബൈ എസ് സ്ക്വയർ ഇൻറ്റു, ഇതിനെ നമ്മൾ എന്താ ഡിനോട്ട് ചെയ്തത്? എന്താ ഇങ്ങനെ ഡിനോട്ട് ചെയ്തില്ലേ? അപ്പോൾ ഞാൻ ഇതിനെ ഞാൻ ഇവിടെ ക്യാപിറ്റൽ വൈ ഓഫ് എസ് എന്ന് കൊടുത്തു. ഇനി എൽ ഓഫ് സൈൻ ടി നമുക്കറിയാമല്ലോ, എൽ ഓഫ് സൈൻ ടി എന്താണ്? വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ. ഇനി ക്യാപിറ്റൽ വൈ ഓഫ് എസ് എന്താണ്? ഇനി നമുക്ക് ഈ ഒരു വൈ ഓഫ് എസ് ഇതിൽ നിന്ന് ഡിറ്റർമൈൻ ചെയ്യാം. അപ്പോൾ നമുക്ക് വൈ ഓഫ് എസ് ക്യാപിറ്റൽ വൈ ഓഫ് എസ്, അതുപോലെ തന്നെ ഇവിടെ ഒരു വൈ ഓഫ് എസിൻ്റെ ടേംസ് ഉണ്ട്, അപ്പ് സൈഡിലോട്ട് കൊണ്ടുവരാം. ക്യാപിറ്റൽ വൈ ഓഫ് എസ് ഇൻറ്റു വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ.
equal to 1 by s square. Okay, here we will solve it. Now, capital Y of s rounds 1 minus 1 by s square plus 1. That is s square divided by s square plus 1. Cross it. This is equal to 1 by s square. Then, Y of s and capital Y of s equal to s square plus 1 divided by s square into s square. That is s raised to 4. Now, we will see this. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? വൈ ഓഫ് ടി ആണല്ലേ. നമ്മൾ വൈ ഓഫ് എസ് എന്തിനെയാണ് നമ്മൾ അങ്ങനെ റെപ്രസെൻറ്റ് ചെയ്തത്? എൽ ഓഫ് വൈ ഓഫ് ടി അല്ലേ. എൽ ഓഫ് വൈ ഓഫ് ടി ഈക്വൽ ടു ക്യാപിറ്റൽ വൈ ഓഫ് എസ് ഈക്വൽ ടു എസ് സ്ക്വയർ പ്ലസ് വൺ ഡിവൈഡഡ് ബൈ എസ് റൈസ് ടു 4. ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിന് വൈ ഓഫ് ടി കണ്ടുപിടിക്കാൻ ഇതിൻ്റെ ഇൻവേഴ്സ് അങ്ങ് എടുത്താൽ പോരെ. അപ്പോൾ ടേക്കിംഗ് ഇൻവേഴ്സ് ഓൺ ബോത്ത് സൈഡ്സ് നമുക്ക് എന്ത് കിട്ടും? വൈ ഓഫ് ടി ഈക്വൽ ടു എൽ ഇൻവേഴ്സ് ഓഫ് ക്യാപിറ്റൽ വൈ ഓഫ് എസ് ഈക്വൽ ടു എൽ ഇൻവേഴ്സ് ഓഫ് എസ് സ്ക്വയർ പ്ലസ് വൺ ഡിവൈഡഡ് ബൈ എസ് റൈസ് ടു 4. ഓക്കെ, ഇനി ഇതെങ്ങനെയാണ് ചെയ്യാം? എസ് സ്ക്വയർ പ്ലസ് വൺ ഡിവൈഡഡ് ബൈ എസ് റേസ് ടു 4. ഇതിനെ നമുക്ക് എന്ത് ചെയ്താൽ മതി? നിങ്ങൾക്ക് എസ് സ്ക്വയർ പ്ലസ് വൺ ഡിവൈഡഡ് ബൈ എസ് റേസ് ടു 4 നമുക്ക് പാർഷ്യൽ ഫ്രാക്ഷൻ ചെയ്യാം. പാർഷ്യൽ ഫ്രാക്ഷൻ ചെയ്ത് നോക്കാം. എസ് സ്ക്വയർ പ്ലസ് വൺ ഡിവൈഡഡ് ബൈ എസ് റേസ് ടു 4 ക്യാൻ ബി റിട്ടൺ ലൈക്ക് ദിസ്. ഇതിൽ നമുക്കീ പാർഷ്യൽ നിങ്ങൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പാർഷ്യൽ ഫ്രാക്ഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ എസ് സ്ക്വയർ എന്ന് പറയുന്ന ടേമിന് പകരം വൈ എന്ന് കൊടുക്കാം. വൈ പ്ലസ് വൺ ഡിവൈഡഡ് ബൈ വൈ സ്ക്വയർ എന്ന് എഴുതിക്കൂടെ ഇതിനെ. അതായത് വൈ ഈക്വൽ ടു എസ് സ്ക്വയർ എന്നാണ് കൊടുക്കുക. എന്നിട്ട് ഇതിൽ പാർഷ്യൽ ഫ്രാക്ഷൻ അപ്ലൈ ചെയ്തിട്ട് ബാക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ നടത്താം. അതായത് വൈ പ്ലസ് വൺ ഡിവൈഡഡ് ബൈ വൈ സ്ക്വയർ. അപ്പം നമുക്കിതിനെ എ ഡിവൈഡഡ് ബൈ വൈ പ്ലസ് ബി ഡിവൈഡഡ് ബൈ വൈ സ്ക്വയർ എന്ന് എഴുതാം. ഓക്കെ, നേരിട്ട് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ അപ്പോൾ നിങ്ങൾ എസ് സ്ക്വയർ ഇവിടെ നമ്മൾ എസ് സ്ക്വയർ പ്ലസ് വൺ ഡിവൈഡഡ് ബൈ എസ് റേസ് ടു 4 എ ബൈ എസ് സ്ക്വയർ പ്ലസ് ബി ബൈ എസ് റേസ് ടു 4 എന്ന് എഴുതണം. ഓക്കെ, നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് എഴുതി വെച്ചാൽ മതി. ജസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ നമുക്ക് ഇവിടെ എന്താ കിട്ടാം? വൈ പ്ലസ് വൺ ഈക്വൽ ടു എ ഇൻറ്റു വൈ സ്ക്വയർ പ്ലസ് ബി ഇൻറ്റു ബി എന്ന് കേട്ടോ അല്ലേ. ഓക്കെ, ഇവിടെ നമുക്ക് വൈക്ക് 0 കൊടുത്തു കഴിഞ്ഞാൽ ബി ഈക്വൽ ടു 1 എന്ന് കിട്ടും. അതുപോലെ കോഎഫിഷ്യന്റ് ഇക്വേറ്റ് ചെയ്താൽ എ ഈക്വൽ ടു 1 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മളുടെ മുകളിലത്തെ ഇക്വേഷൻ എന്തായിട്ട് മാറും? അപ്പോൾ ഈ ഒരു ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ എ ഡിവൈഡഡ് ബൈ ഇപ്പോൾ വൺ ബൈ ഇങ്ങനെ വരും. വൺ ബൈ വൈ പ്ലസ് വൺ ബൈ വൈ സ്ക്വയർ എന്ന് വരും. വൈ എന്ന് പറഞ്ഞാൽ എന്താ? വൺ ബൈ എസ് സ്ക്വയർ പ്ലസ് വൺ ബൈ എസ് റേസ് ടു 4 എന്ന് എഴുതാം. അപ്പോൾ നമ്മൾ ഈ ഇക്വേഷനെ നിങ്ങൾ ഇക്വേഷൻ നമ്പർ 1 നമുക്ക് വൈ ഓഫ് ടി ആണ്. വൈ ഓഫ് ടി ഈക്വൽ ടു എൽ ഇൻവേഴ്സ് ഓഫ് ഇതായിരുന്നു വന്നേ എസ് സ്ക്വയർ പ്ലസ് വൺ ഡിവൈഡഡ് ബൈ എസ് റേസ് ടു 4 വിച്ച് ക്യാൻ ബി റിട്ടൺ ആസ് നമ്മളിപ്പോൾ പറഞ്ഞു എൽ ഇൻവേഴ്സ് ഓഫ് 1 by s square plus 1 by s raised to 4 എന്ന് എഴുതാന്ന് പറഞ്ഞു. ഓക്കെ, ഇവിടെ നമ്മൾ ഒന്ന് ലിനിയാരിറ്റി അപ്ലൈ ചെയ്യാം. അപ്പം എൽ ഇൻവേഴ്സ് ഓഫ് 1 by s square plus എൽ ഇൻവേഴ്സ് ഓഫ് 1 by s raised to 4 എന്ന് എഴുതാൻ പറ്റും. നമ്മളിതിൻ്റെ ഇൻവേഴ്സ് ലാപ്ലേസ് ട്രാൻസ്ഫോം കണ്ടുപിടിക്കാം, നമുക്ക് എല്ലാത്തിൻ്റെയും അറിയാം. സോ ഇവിടെ നമുക്ക് എന്ത് കിട്ടും? 1 by s square ലാപ്ലേസ് ട്രാൻസ്ഫോം എന്താണ്? ടി പ്ലസ് 1 by s raised to 4 ഇൻഡിയോ ടി ക്യൂബ് ഡിവൈഡഡ് ബൈ 3 ഫാക്ടോറിയൽ. ഹലോ, 1 ബൈ എസ് പവർ എന്നിൻ്റെ നമുക്കറിയാം ടി പവർ എൻ മൈനസ് വൺ ഡിവൈഡഡ് ബൈ എൻ മൈനസ് വൺ ഫാക്ടോറിയൽ ആണ്. ഇതൊക്കെ തൊട്ട് മുമ്പത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞതാണ്. സോ ദിസ് ഇസ് ദ ആൻസർ. നമുക്കൊന്നുകൂടെ എഴുതിയാൽ ടി പ്ലസ് ടി ക്യൂബ് ഡിവൈഡഡ് ബൈ 6 ഫാക്ടോറിയൽ. സിക്സ് ഫാക്ടോറിയൽ ഇല്ല, 6. ദിസ് ഇസ് ദ ആൻസർ. അപ്പോൾ നമുക്ക് എന്ത് പറഞ്ഞു? നമുക്ക് ഇൻ്റഗ്രൽ ഇക്വേഷൻസ് സോൾവ് ചെയ്യാനും നമ്മളെ മെത്തേഡ് ഓഫ് കൺവല്യൂഷൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇനി നമുക്കൊരു ഇമ്പോർട്ടൻ്റ് ഏരിയയും കൂടെ ഉള്ളൂ, അതോടെ കഴിഞ്ഞാൽ നമ്മളുടെ ചാപ്റ്റർ കഴിഞ്ഞു. ഓക്കെ, താങ്ക് യു.